പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ ആട്ടിടയനായ ഒരു ബാലൻ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും അവൻ ഗ്രാമത്തിന് ചുറ്റുമുള്ള പച്ച പുൽമേടുകളിൽ ആടുകളെ മേയ്ക്കുവാൻ പോയിരുന്നു. ഒരു ദിവസം ആടുമേശ നടക്കവേ അവന് വല്ലാത്ത മടുപ്പ് അനുഭവപ്പെട്ടു. മടുപ്പ് മാറ്റാനായി ഒരു സൂത്രം ഉപയോഗിച്ച് ഗ്രാമീണരെ എല്ലാവരെയും ഒന്ന് പറ്റിച്ചാലോ എന്നവന് തോന്നി. അവൻ അടുത്ത് കണ്ട ഒരു കുന്നിൻ്റെ മുകളിൽ കയറി നിന്നു. എന്നിട്ട് ഉച്ചത്തിൽ വിളിച്ചുകൂവി, പുലി വരുന്നേ, പുലി, പുലി എൻ്റെ ആടുകളെ ആക്രമിക്കുന്നേ. അവൻ്റെ കരച്ചിൽ കേട്ട ഗ്രാമീണർ വടിയും കോലുമെല്ലാം എടുത്ത് ഓടിക്കൂടി. അടുത്തെത്തിയപ്പോഴാണ് അവൻ തങ്ങളെ പറ്റിച്ചതാണെന്ന് അവർക്ക് മനസ്സിലായത്. ഗ്രാമീണരെല്ലാം ഇലിബിരായി. അതുകണ്ട ആട്ടിടയൻ കൈകൊട്ടി ചിരിച്ചു രസിച്ചു. ഗ്രാമീണരെല്ലാം മൂടന്മാരെ പോലെ വീടുകളിലേക്ക് തിരിച്ചുപോയി. ദിവസങ്ങൾ പലതും കടന്നുപോയി. അങ്ങനെ ഒരു ദിവസം ആട്ടിടയന് വീണ്ടും മടുപ്പ് തോന്നി. മുൻപത്തെ പോലെ ഗ്രാമീണരെ വീണ്ടും പറ്റിച്ചാലോ എന്നവൻ ചിന്തിച്ചു. അടുത്തു കണ്ട കുന്നിനു മുകളിൽ കയറി നിന്ന് അവൻ വീണ്ടും വിളിച്ചുകൂവി, പുലി വരുന്നേ, പുലി, പുലി വരുന്നേ, പുലി. അത് കേട്ട ഗ്രാമീണർ വീണ്ടും ഓടിക്കൂടി. ആട്ടിടയൻ വീണ്ടും തങ്ങളെ പറ്റിച്ചതാണെന്നറിഞ്ഞ അവർക്ക് ദേഷ്യം വന്നു. അവർ അവനെ വഴക്ക് പറഞ്ഞുകൊണ്ട് വീടുകളിലേക്ക് തിരികെ പോയി. അല്പ ദിവസങ്ങൾ കൂടി കടന്നുപോയി. ഒരു ദിവസം ആട്ടിടയൻ ആട് മേഞ്ഞ് നടക്കവേ അടുത്തുള്ള കാട്ടിൽ നിന്നും ഒരു പുലി ശരിക്കും അവൻ്റെ മുന്നിലെത്തി. പുലിയെ കണ്ട് പേടിച്ചു പോയ ആട്ടിടയൻ ഉച്ചത്തിൽ നിലവിളിച്ചു, പുലി വരുന്നേ, പുലി, ആരെങ്കിലും രക്ഷിക്കണേ, ഓടി വരണേ. പക്ഷേ ഇത്തവണ അവൻ്റെ കരച്ചിൽ കേട്ട ഗ്രാമീണർ അവൻ തങ്ങളെ പറ്റിക്കുകയായിരിക്കുമെന്ന് കരുതി. അതുകൊണ്ടുതന്നെ ആരും അവനെ സഹായിക്കുവാൻ വന്നില്ല. അവർ സത്യം മനസ്സിലാക്കിയപ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നു. പുലി ആട്ടിടയൻ്റെ ആടുകളെയെല്ലാം പിടിച്ചു തിന്നു. ആടുകളൊന്നുമില്ലാതെ ഇടയബാലന് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. തൻ്റെ വിഡ്ഢിത്തം കൊണ്ട് തന്നെയാണ് തനിക്ക് ഈ ഗതി വന്നത് എന്നവൻ തിരിച്ചറിഞ്ഞു. പിന്നീട് അവൻ ആരെയും പറ്റിച്ചിട്ടില്ല.